രോഗിയുമായി യാത്ര പോയ ആംബുലൻസിന് സൈഡ് കൊടുക്കാതെ കാറിൽ അഭ്യാസയാത്ര. കൊല്ലത്ത് കുണ്ടറ കണ്ണനല്ലൂർ റോഡിൽ ശനിയാഴ്ചയായിരുന്നു സംഭവം. 3 കിലോമീറ്ററോളം ആംബുലൻസിന് സൈഡ് കൊടുക്കാതെ കാർ മുന്നിലൂടെ ഓടിച്ചു. ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മോട്ടോർ വാഹന വകുപ്പ് വാഹനം കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ആംബുലൻസ് പിന്നിലുണ്ടെന്ന കാര്യം ശ്രദ്ധിച്ചില്ലെന്നാണ് വാഹനം ഓടിച്ചിരുന്ന മൈലക്കോട് സ്വദേശി ഫിർദൌസ് പറഞ്ഞത്. ഫിർദൌസിന്റെ ലൈസൻസ് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തുവെന്നും കൊല്ലം എൻഫോഴ്സ്മെന്റ് RTO പറഞ്ഞു. അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിന് 5000 രൂപ പിഴയും ഇട്ടു.